വെൽക്കം ബാക്ക് ടു ഫിലിമിബീറ്റ് മലയാളം. ഇനി നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ലൂസിഫറിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്നറിയാൻ തന്നെയാണ്. എന്തായാലും അതിനെ സാധൂകരിക്കുന്ന കുറച്ച് പോസ്റ്റുകൾ ഇപ്പോൾ ഏതായാലും ഫേസ്ബുക്കിൽ വരികയൊക്കെയുണ്ടായി, സോഷ്യൽ മീഡിയയിൽ അത് ചർച്ചയാവുകയും ചെയ്തു. എന്തായാലും ലൂസിഫറിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും ഔദ്യോഗികമായി അല്ലാത്ത സൂചനകൾ എന്ന് പറയുന്നത്. എന്തായാലും മോഹൻലാലിൻ്റെ ലൂസിഫർ ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം തിരുത്തി എഴുതി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വമ്പൻ റിലീസായത് ചിത്രം മികച്ച പ്രതികരണത്തോടൊപ്പം കളക്ഷൻ്റെ കാര്യത്തിലും എന്തായാലും ഈ ഒരു സിനിമ നേട്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ മോഹൻലാലിൻ്റെ തന്നെ പുലിമുരുകൻ മാത്രമാണ് ലൂസിഫറിന് മുന്നിലുള്ള ഒരു ബിഗ് ബജറ്റ് സിനിമ എന്ന് പറയുന്നത്. എന്തായാലും ലൂസിഫർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നൽകിയ ഒരു വിജയം തന്നെയാണ്. ലാലേട്ടൻ ചിത്രം കൂടി തന്നെയായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറം തന്നൊരു ചിത്രം കൂടി തന്നെയായിരുന്നു. എന്തായാലും പൃഥ്വിരാജ് എന്നൊരു മോഹൻലാൽ ആരാധകൻ്റെ സിനിമ തന്നെയായിരുന്നു ലൂസിഫറും. ഇനി നമുക്ക് ലൂസിഫറിൻ്റേതായി പുറത്തുവിട്ട അവസാന ഒരു ക്യാരക്ടർ പോസ്റ്റർ ഇപ്പോൾ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. ചിത്രത്തിലെ മോഹൻലാലിൻ്റെ സർപ്രൈസ് കഥാപാത്രത്തെ കാണിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്ററാണ് എന്തായാലും അണിയറ പ്രവർത്തകർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഖുറേഷി അബ്രഹാം എന്ന മോഹൻലാലിൻ്റെ മറ്റൊരു മുഖം കാണിക്കുന്ന ക്യാരക്ടർ പോസ്റ്ററായിരുന്നു പുറത്തു വന്നിരിക്കുന്നത്. സിനിമയുടെ അവസാന ഭാഗത്തായിട്ടാണ് ഖുറേഷി അബ്രഹാം എന്ന അപ്രതീക്ഷിത എൻട്രി കാണിച്ചിരിക്കുന്നത്. പോസ്റ്ററിലെ ലാലേട്ടൻ്റെ ലുക്കിന് പുറമെ അതിൽ കുറച്ചിരിക്കുന്ന വാചകങ്ങളും എന്തായാലും ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. ലൂസിഫറിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന സൂചനകൾ തന്നെയാണ് ഇതിലൂടെ പൃഥ്വിരാജ് നൽകുന്നതും. ഒടുക്കം മറ്റൊരു തുടക്കം മാത്രം എന്നാണ് ഖുറേഷി അബ്രഹാമിൻ്റെ ക്യാരക്ടർ പോസ്റ്ററിൽ കുറിച്ചിരിക്കുന്നത്. ലൂസിഫറിൻ്റെ വൻ വിജയത്തിന് ശേഷം ആരാധകരും സിനിമാ പ്രേമികളും ഒന്നടങ്കം ആകാംക്ഷകളോടെ തന്നെയാണ് ചിത്രത്തിൻ്റെ ഒരു രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതിൻ്റെ തിരക്കഥാകൃത്ത് മുരളി ഗോപി ലൂസിഫറിനൊരു രണ്ടാം ഭാഗം ഉണ്ടാകും എന്നൊരു സൂചന നൽകിക്കൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. സിനിമയുടെ വിജയത്തിന് നന്ദി പറഞ്ഞ് ഇനിയും ഇത്തരം സിനിമകൾ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ടാണ് മുരളി ഗോപി എത്തിയതും. എന്നാൽ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ആരും നടത്തിയതുമില്ല. ലൂസിഫറിന് ശേഷവും മുരളി ഗോപി പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ സിനിമകൾ ഇറങ്ങുമെന്ന സൂചനകൾ ലഭിച്ചിരുന്നു. മുരളി ഗോപി ഇതേക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ പൃഥ്വിയും അത് ശരിവെക്കുകയായിരുന്നു. ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിരിക്കുമോ അത് എന്ന്, അതല്ല വേറെ സിനിമയായിരിക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ എന്തായാലും സോഷ്യൽ മീഡിയയിൽ സജീവമായി ഇറങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് പൃഥ്വിക്കും മുരളിക്കൊപ്പം ഉള്ള ഒരു ഫോട്ടോയുമായി ആൻ്റണി പെരുമ്പാവൂരും സോഷ്യൽ മീഡിയയിലെത്തിയത്. അപ്പോൾ അടുത്ത ഒരു അഡാർ ഐറ്റത്തിനുള്ള വകുപ്പ് എന്നാണ് എന്തായാലും ആരാധകർ പറയുന്നത്. അതല്ല ഇത് ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിട്ട് വരികയാണോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. മിക്കവാറും ലൂസിഫറിന് ഒരു രണ്ടാം ഭാഗമുണ്ടാകും. അതിനുള്ള എല്ലാ വകുപ്പുകളും ഒന്നാം ഭാഗത്തിൽ ഇട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് സംവിധായകനും തിരക്കഥാകൃത്തും നമ്മളിൽ ഒന്നാം ഭാഗം അവസാനിപ്പിച്ചത്. അപ്പോൾ കാത്തിരിക്കാം ലൂസിഫറിൻ്റെ അടുത്ത ഒരു വരവിനായി. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി ഫിലിമിബീറ്റ് മലയാളം സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.